വെൽക്കം ടു CCPLUS. ഞാൻ നിങ്ങളുടെ സ്വന്തം കൊമേഴ്സ് മച്ചാൻ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പ്ലസ് വൺ അക്കൗണ്ടൻസിയിലെ ഒരു തകർപ്പൻ പോർഷനുമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവരും ഇപ്പൊ പ്ലസ് വൺ അക്കൗണ്ടൻസിയിലെ കുറെ ഭാഗങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി തുടങ്ങി. കൊമേഴ്സ് മച്ചാന്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ആ ചാനലിൽ കയറിയിട്ട് ആ വീഡിയോസ് ഒന്നും കാണുക. പിന്നെ ഇടയ്ക്കൊന്നും എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഒരു തകർപ്പൻ ഐഡിയ ആണ്. നമ്മൾ ഇത് വരുമ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പ്ലസ് വൺ അക്കൗണ്ടൻസിയിൽ അല്ലെ. അപ്പൊ അക്കൗണ്ടൻസിയുടെ ബ്രാഞ്ചസ് ഏതൊക്കെയാണ്? ബ്രാഞ്ചസ് ഓഫ് അക്കൗണ്ടിങ് വളരെ പ്രധാനപ്പെട്ടാണ്. അക്കൗണ്ടിങ് എന്ന് പറയുന്നത് കണ്ടാൽ തന്നെ അറിയാം വലിയൊരാണ്, ഒരുപാട് ശാഖകളുള്ള ഒരു വലിയ മരമാണ് ഇത് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇങ്ങനെയല്ലല്ലോ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നില്ല, എന്നാൽ ഇങ്ങനെയാണ്. എങ്ങനെയാണ്? വലിയൊരു മരമാണ്, ഒരുപാട് ശാഖകളുള്ള അല്ലെങ്കിൽ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള വലിയൊരു മരമാണ് ഇത് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ആ അക്കൗണ്ടിങ്ങിന്റെ ബ്രാഞ്ചസ് ഏതൊക്കെയാണെന്നാണ് മച്ചാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട അക്കൗണ്ടിങ്ങിന്റെ ബ്രാഞ്ചസ് നോക്കാം. ആദ്യത്തെ ബ്രാഞ്ച് ഏതാണ്? ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. അതായത് ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. ഇപ്പൊ നിങ്ങൾ പ്ലസ് വണ്ണിൽ കൊമേഴ്സ് എടുത്ത് പഠിച്ചിട്ട് അക്കൗണ്ടൻസി ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ, അതിലാണ് എന്ത് സാധാരണഗതിയിൽ എന്ത് വരിക, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞ ഭാഗം വരെ. ഫസ്റ്റ് ആണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ബ്രാഞ്ച് ആണ്, ആദ്യത്തെ ചില്ലയ്ക്ക് കുറച്ച് വലിപ്പം കൂടുതലായിരിക്കുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. ദ പർപ്പസ് ഓഫ് ദീസ് ബ്രാഞ്ച് ഓഫ് അക്കൗണ്ടിങ്. ഈ ബ്രാഞ്ച് ഓഫ് അക്കൗണ്ടിങ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ബ്രാഞ്ചിന്റെ ലക്ഷ്യം എന്താണ്? ഇസ് ടു കീപ് എ റെക്കോർഡ് ഓഫ് ഓൾ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്. എല്ലാ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്, നമുക്കറിയാം അക്കൗണ്ടിങ്ങിൽ എന്ത് മാത്രമേ വരുള്ളൂ, ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് മാത്രമേ വരുള്ളൂ. അങ്ങനെയുള്ള എല്ലാ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്, സോ ദാറ്റ് ദ പ്രോഫിറ്റ് ഏൺഡ് എന്ത് കണ്ടുപിടിക്കാനാണ്? ലാഭം ഉണ്ടാക്കിയത്, ലോസ് സസ്റ്റെയിൻഡ്, നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബൈ ബിസിനസ് ഡ്യൂരിങ് ആൻ അക്കൗണ്ടിങ് പീരീഡ് ക്യാൻ ബി വർക്ക്ഡ് ഔട്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഉപയോഗിക്കുന്നത് മനസ്സിലായോ? അതായത് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എന്ത് ചെയ്യാൻ വേണ്ടി? റെക്കോർഡ് ചെയ്ത് അതിൻ്റെ ഒരു റെക്കോർഡ് കീപ്പ് ചെയ്തുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രോഫിറ്റ് ഏൺ ചെയ്തിട്ടുണ്ടോ അത് കണ്ടുപിടിക്കണം, ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് കണ്ടുപിടിക്കണ്ടേ, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് കണ്ടുപിടിക്കണം. എന്ത്? ഡ്യൂരിങ് ആൻ അക്കൗണ്ടിങ് പീരീഡ്. ഒരു അക്കൗണ്ടിങ് പീരീഡിനുള്ളിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിന് ലാഭമാണോ നഷ്ടമാണോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി റെക്കോർഡ്സ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രാഞ്ചസ് ഓഫ് അക്കൗണ്ടിങ് ആണ് ഇത്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് വെറും ലാഭവും നഷ്ടവും കണക്കാക്കൽ മാത്രമാണോ? അല്ല, ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടുപിടിക്കണം, ഒരു ബിസിനസിന്റെ സാമ്പത്തിക സ്ഥിതി കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള, ആർക്കൊക്കെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ ആവശ്യമുണ്ട്, അവർക്കൊക്കെ ഈ ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നതും ആരാണ്? ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ച് ആണ് ഇത് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അത് കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യണം മനസ്സിലാക്കുക. അപ്പൊ ആദ്യത്തെ ബ്രാഞ്ച് ഏതാണ്? ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. രണ്ടാമത്തെ ബ്രാഞ്ച് ഏതാണ്? കോസ്റ്റ് അക്കൗണ്ടിങ്. നമുക്കറിയാം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വിൽക്കുന്ന സമയത്ത് അത് എത്ര രൂപയ്ക്ക് വിൽക്കണമെന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നത്? ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ 10 രൂപയ്ക്ക് വിൽക്കണമെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നത്? അത് എത്ര രൂപയ്ക്ക് ഉൽപ്പാദിപ്പിച്ചു എന്നതിന്റെ അടിസ്ഥാനം. അപ്പൊ കോസ്റ്റ് എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ? ഒരു പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ ഒരു ബിസിനസ്സിന് ചെലവ് വരുന്ന തുകയാണ് നമ്മൾ എന്ത് പറയുക, കോസ്റ്റ് എന്ന് പറയുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഇത് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ദ പർപ്പസ് ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് ഈസ് ടു അനലൈസ് ദ എക്സ്പെൻഡിച്ചർ സോ ആസ് ടു അസർട്ടെയിൻ ദ കോസ്റ്റ് ഓഫ് വേരിയസ് പ്രൊഡക്ട്സ് മാനുഫാക്ചർഡ് ബൈ ദി ഫേം ആൻഡ് ഫിക്സ് ദ പ്രൈസസ്. നമുക്കറിയാം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രൈസസ് ഫിക്സ് ചെയ്യേണ്ടത്. നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ വില നിശ്ചയിക്കേണ്ടത് അത് എത്ര രൂപയ്ക്ക് ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട കോസ്റ്റും എക്സ്പെൻഡിച്ചേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അക്കൗണ്ടിങ്ങിനെയാണ് നമ്മളെന്ത് പറയുക, കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുക. ഒരു ബിസിനസ്സിൻ്റെ പ്രൊഡക്ട്സിൻ്റെ കോസ്റ്റ്, ആ വില, ആ തുകയുണ്ടല്ല, എത്ര രൂപ ചെലവാക്കി, ആ കോസ്റ്റും അതുണ്ടാവാൻ സാധ്യതയുള്ള എക്സ്പെൻഡിച്ചേഴ്സും ചെലവുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അക്കൗണ്ടിങ്, അത് അനലൈസ് ചെയ്യാനുള്ള അക്കൗണ്ടിങ്ങിൻ്റെ ബ്രാഞ്ചിനെയാണ് നമ്മളെന്ത് പറയുക, കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുക. അപ്പൊ രണ്ടാമത്തെ ബ്രാഞ്ച് ഏതാണ്? കോസ്റ്റ് അക്കൗണ്ടിങ്. കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് എങ്ങനെ മനസ്സിലാക്കണം, എങ്ങനെ ഒരു ബിസിനസ്സിൽ ഉണ്ടാവുന്ന പ്രൊഡക്ട്സിന്റെ വില മനസ്സിലാക്കി അതിന് പ്രൈസ് ഫിക്സ് ചെയ്യണം, നമ്മൾ എത്ര രൂപ അത് ഉൽപ്പാദിപ്പിക്കാൻ ചെലവ് വന്നു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതിൻ്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചാണ് ഇത് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് ഇത് മാനേജ്മെന്റ് അക്കൗണ്ടിങ്. ഈ പേര് കേട്ടാൽ തന്നെ അറിയാം ആരുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഒരു ബിസിനസിന്റെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദ പർപ്പസ് ഓഫ് മാനേജ്മെന്റ് അക്കൗണ്ടിങ് ഈസ് ടു അസിസ്റ്റ്. എന്താണ്? ആരെ സഹായിക്കലാണ്? ദ മാനേജ്മെന്റ് ഇൻ ടേക്കിംഗ് റേഷണൽ പോളിസി ഡിസിഷൻസ്. പ്രധാനപ്പെട്ട നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ മാനേജ്മെന്റിനെ അസിസ്റ്റ് ചെയ്യുന്ന അക്കൗണ്ടിങ് ആണ് ഇത് മാനേജ്മെന്റ് അക്കൗണ്ടിങ്. ആൻഡ് ടു ഇവാലുവേറ്റ് ദ ഇമ്പാക്ട് ഓഫ് ഇറ്റ്സ് ഡിസിഷൻസ്. എന്താണ്? എന്ത് വിലയിരുത്തണം? അവരെടുക്കുന്ന തീരുമാനങ്ങളുടെ ഇമ്പാക്ട്, പരിണിത ഫലം എന്താണ് വിലയിരുത്തണം. ആൻഡ് ആക്ഷൻസ്, അവരുടെ ആക്ഷൻസിൻ്റെയും അവരുടെ പോളിസീസിൻ്റെയും അവരുടെ തീരുമാനങ്ങളുടെയും
ഇമ്പാക്റ്റ് എന്താണെന്ന് കൂടി ഇവാലുവേറ്റ് ചെയ്യാണ് എവിടെ നടക്കുന്നത്? മാനേജ്മെന്റ് അക്കൗണ്ടിങ്. അപ്പൊ മാനേജ്മെന്റ് അക്കൗണ്ടിങ് ആർക്ക് യൂസ്ഫുൾ ആയതാണ്? ഒരു ബിസിനസിന്റെ മാനേജ്മെന്റിന് യൂസ്ഫുൾ ആയ അക്കൗണ്ടിങ്ങിനാണ് എന്ത് പറയുക, മാനേജ്മെന്റ് അക്കൗണ്ടിങ്. ഇതിൽ എന്തിനവരെ സഹായിക്കുന്നുണ്ട്? മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിൽ അവർക്ക് മാനേജ്മെന്റിന് കൃത്യമായ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുമ്പോൾ എന്തൊക്കെ പരിണിത ഫലങ്ങൾ ഉണ്ടാകുന്നു എന്ന് അറിയുന്നതിനും വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്, മാനേജ്മെന്റ് അക്കൗണ്ടിങ് ഉപയോഗിക്കുന്നു. മനസ്സിലായി കാണുമല്ലോ. അപ്പൊ മച്ചാൻ ഇന്ന് എന്തൊക്കെയാണ് പറഞ്ഞത്? പ്രധാനപ്പെട്ട മൂന്ന് ബ്രാഞ്ചസ് അക്കൗണ്ടിങ്ങിന് എന്തുണ്ട്? പ്രധാനപ്പെട്ട മൂന്ന് ബ്രാഞ്ചസ് ഉണ്ട്. ഇതല്ലാതെയും ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് പഠിക്കാൻ ഈ സമയത്ത് പഠിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ചില്ലകളെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ ചില്ല ഏതായിരുന്നു? ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. എന്തിനു വേണ്ടി മാത്രമാണ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉപയോഗിക്കുന്നു? അതിൽ പ്രോഫിറ്റ് ഏൺ ചെയ്തതും ലോസ് ഏൺ ചെയ്തതും ഒക്കെ കണക്കാക്കി വെക്കാൻ. രണ്ടാമത്തെ കോസ്റ്റ് അക്കൗണ്ടിങ്. രണ്ടാമത്തെ ചില്ല ഏതാണ്? കോസ്റ്റ് അക്കൗണ്ടിങ്. കോസ്റ്റ് അക്കൗണ്ടിങ് എന്തിനാണ്? കോസ്റ്റ് അക്കൗണ്ടിങ് ഉപയോഗിക്കുന്നത് ഒരു പ്രൊഡക്റ്റിന്റെ കോസ്റ്റ് നിശ്ചയിക്കാൻ, ആ കോസ്റ്റ് ഉണ്ടാവാൻ വരുന്ന എക്സ്പെൻഡിച്ചേഴ്സ് മനസ്സിലാക്കാൻ. മൂന്നാമത്തെ ചില്ല ഏതാണ്? മാനേജ്മെന്റ് അക്കൗണ്ടിങ്. മാനേജ്മെന്റിനെ സഹായിക്കുന്നു എന്തിനു വേണ്ടി? അവരുടെ തീരുമാനങ്ങൾ, ഡിസിഷൻസ് എടുക്കാൻ, ആ ഡിസിഷൻസ് എത്ര നല്ല രീതിയിൽ നടപ്പിലാക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. അങ്ങനെ മൂന്ന് ചില്ലകളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ചില്ലകളെ കുറിച്ച് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് ഈ ചില്ലകളെ കുറിച്ചും ഈ അക്കൗണ്ടിങ്ങിന്റെ ബ്രാഞ്ചസിനെ കുറിച്ചും അക്കൗണ്ടിങ്ങിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിവരങ്ങളെ കുറിച്ചും അറിയാൻ വേണ്ടിയിട്ട് CCPLUS തകർപ്പൻ കൊമേഴ്സ് ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരുപാട് വിഷയങ്ങൾ, കാരണം അക്കൗണ്ടൻസി നിങ്ങൾ എങ്ങനെ പഠിക്കണം? അക്കൗണ്ടൻസി ഒക്കെ വെറുതെ കേട്ട് പഠിച്ചിട്ട് കാര്യമില്ല, പ്രോബ്ലംസ് ചെയ്ത് പഠിക്കണം. ബിസിനസ് സ്റ്റഡീസ് തിയറിയാണ് വിചാരിച്ച് വെറുതെ വായിച്ച് പഠിക്കാൻ പറ്റുമോ? ഇല്ല, ആക്ടിവിറ്റീസ് ചെയ്ത് പഠിക്കണം. അങ്ങനെ അക്കൗണ്ടൻസിയുടെയും ബിസിനസ് സ്റ്റഡീസിന്റെ ഒക്കെ തകർപ്പൻ ക്ലാസ്സസ് നിങ്ങൾക്ക് എവിടെ അവൈലബിൾ ആണ്? CCPLUS അവൈലബിൾ ആണ്. നമ്മുടെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ഡെമോ ക്ലാസ്സസ് ഉണ്ട്. ആ ഡെമോ ക്ലാസ്സസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മുടെ കോഴ്സസിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ CCPLUS തകർപ്പൻ കൊമേഴ്സ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. അഡ്മിഷൻ എടുക്കാൻ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി. ഫ്രീ ഡെമോ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ആ ഡെമോ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് കോഴ്സസിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും +1 അക്കൗണ്ടൻസിയിലും +1 ബിസിനസ് സ്റ്റഡീസിലുള്ള തകർപ്പൻ ക്ലാസ്സുകളുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നവരെ നിങ്ങളോട് ഇവിടെ പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം കൊമേഴ്സ് മച്ചാൻ.